പാടിപ്പോൾ കുഞ്ഞുങ്ങൾ പാടിപ്പോൾ അടിയനിതാ ദേവ
അടിയുന്നത്. That is worship. ഒന്നാമത് ആരാധനയിൽ ആവശ്യമായിരിക്കുന്നത് നമ്മളെയാ, എന്നെയാ ദൈവത്തിന് ആവശ്യമായിരിക്കുന്നത്, എന്റേതല്ല. ആദ്യമേ ദൈവത്തിന് ആവശ്യമായിരിക്കുന്നത് not what belongs to me but what God requires from me is that I am available so that I can worship my God. Praise the Lord. സ്തോത്രം. ഇത് വർത്താനം പറഞ്ഞു പോയാൽ this will not stop here. I can go for hours. I can preach to you, but it's not about the preaching. But this morning, children of God, if you and I understand that we are called to be worshippers, you and I will not forget to give him the glory. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. Hallowed be thy name. Praise the Lord. അവസാനിക്കുന്നത് എങ്ങനാ? അത് അവസാനിക്കുന്നത് for the power, glory and kingdom belongs to you. Mahatvam ninakku, pugalcha ninakku. Praise the Lord. In the pagalkalam, even in our prayers, praise God, we have to adore our God, we have to worship him. Prarthikkumbolum, praise the Lord, oru deivam vaidala deivathinte mahatvam koduthu kaiyal nammude prarthana vishayangalume deivam enna pagalkalam pravarthikkunna deivamaanu. Praise the Lord. Vishwasikkunna deivathinte mahatvapadutha. So prayer should be personal, prayer should be verbal. Praise the Lord. ആർക്കും പറയാൻ ഒക്കത്തില്ല, ഞാൻ വായും പൂട്ടി ഇരുന്നാൽ ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്ന ആർക്കും പറയത്തില്ല. ദാവീദ് പറയുന്നതാ, ഞാൻ യഹോവേ എല്ലാ കാലത്തും വാഴ്ത്തും, എന്റെ ഹൃദയത്തിൽ അവന്റെ പുകഴ്ചുണ്ടെന്നാണോ? അവന്റെ സ്തുതി എവിടെയാ വരേണ്ടത്? അവന്റെ സ്തുതി എപ്പോഴും നാവിന്റെ ഇരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ഹിസ് പ്രൈസസ് വിൽ ബി ഇൻ മൈ മൗത്ത്. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. ഇന്ന് വൈകാലം എത്ര പേര് സ്തുതിക്കുവാന് ഒരുക്കത്തോടെ വന്നിരിക്കുന്നത്? എത്ര പേർക്ക് ഇന്ന് വൈകാലം സ്തുതിച്ച് എനിക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കണം, എനിക്ക് ദൈവത്തെ ആരാധിക്കണം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ഗ്ലോറി ടു ജീസസ്. സോ ദി പ്രൈസസ് ഷുഡ് ബി വേർബൽ. മൂന്ന്, praises should be continuous. എപ്പോഴും എന്ത് ചെയ്യണം? സ്തുതിച്ചോണ്ടിരിക്കണം. നാല്, അങ്ങനെ സ്തുതിക്കുന്നവർ മറ്റുള്ളവരെ കൂടെ എന്ത് ചെയ്യും? പ്രൈസ് ദി ലോർഡ്. ഹൃദയത്തിൽ സ്തുതിക്കുവാൻ കഴിയാ. ആമേൻ. നമ്മുടെ നാവിൽ ഒരു പാട്ടില്ലാതെ, പ്രൈസ് ദി ലോർഡ്. ആമേൻ. മറ്റുള്ളവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. Hallelujah. A worshipper is also an encourager. Praise the Lord. Hallelujah. A worshipper will always want people to come and worship with him. Very onnichu naam endiya. Praise the Lord. Idu vaikkal naam nammal thanne aaradhanil odungirikkunnaralla devathe aaradhikkunna devanam. Praise the Lord. Idu pagalkal thannil maatram odungirikkunnaralla mattullare koodu aaradhikkuva prosayippikkunnara അവരെ കൂടെ ഉത്സാഹിപ്പിക്കുന്ന ഒരാൾ. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. വൈകാലം എനിക്ക് അനേക കാര്യങ്ങൾ പറയുവാനുണ്ടെങ്കിലും ഞാനിവിടെ ചുരുക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, എന്നോട് ചേർന്ന് യഹോവേ മഹിമപ്പെടുത്തുവീൻ, നാം ഒന്നിച്ച് എന്ത് അവന്റെ നാമത്തെ ഉയർത്താം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ഓ മാഗ്നിഫൈ ദി ലോർഡ് with me. Let us exalt his name together. Amen. Avan taniyola prarthane undu. Praise the Lord. Aaradhanikku verumbola stuthiyum stotram undu. Veettil irunna aaradhikkunavan deiva sabayil verumbolum aaradhikkum. Amen. Samshayam undengil praise God. Amen. Hallelujah. Ningalonnu sradhichu nokkiyo. Praise God. Hallelujah. This is a fact. And aarum karichittu kaaryamonnilla. If you don't worship in home, you won't worship in the church. If you don't worship in, if you don't pray in your home, when you come to church, you won't pray. Praise the Lord. Yan paranjende saaram deivabaidile nammude ekaanthathil aarum namukku sahayam illathe vanandrathil kude aadugalai meichondu nadakkumbolum, praise the Lord, avade endo unde kinnaram eduthu deivathinte stotram paaduvan kaniyengil എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും യഹോവാ എന്നെ കൈക്കൊള്ളുമെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പാടുവാൻ കഴിയുന്ന ഒരു ദൈവ പൈതലിന് പ്രൈസ് ഗോഡ്. ദൈവത്തിന്റെ ആലയത്തിൽ കടന്നു വരുമ്പോൾ അവന് മൗനമായിട്ട് ഇരിക്കാൻ ഒക്കത്തില്ല. 41:2 സങ്കീർത്തനത്തിൽ മാൻ വീട്ടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ
ആത്മാവ് നിന്നോട് ചെയ്യുവാൻ കാംക്ഷിക്കുന്നു. ഹല്ലേലൂയ. ആത്മാവ് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയോ ശനിയാഴ്ച വരെയോ ജോലി ചെയ്തിട്ട് പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. ഒരു ദൈവത്തിന്റെ ഹൃദയത്തിന് പ്രൈസ് ലോർഡ്. അടുത്ത ആഴ്ചക്കാലം പിന്നെ ജോലിക്ക് പോകണമെന്നല്ല അവന്റെ ഹൃദയത്തിന്റെ ആഗ്രഹം, അവന്റെ ജീവിതത്തിന്റെ ആഗ്രഹം എന്നൊന്ന് ചോദിച്ചാൽ എപ്പോൾ ഞാൻ ദൈവത്തിന് ചെല്ലും, എപ്പോൾ ഞാൻ ദൈവജനത്തോട് കൂടെ ഉത്സവം ആചരിക്കുന്ന ജനത്തിന്റെ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ ആ ശബ്ദം നമ്മുടെ ഹൃദയത്തിൽ എന്ന് പറഞ്ഞാലും ആരാധനയുടെ സ്തുതിയുടെ സ്തോത്രത്തിന്റെ ശബ്ദം ദൈവാലയത്തിൽ മുറിഞ്ഞു കേട്ടാൽ എന്ന് പറഞ്ഞാലും പ്രൈസ് ലോർഡ്. ഈ ലോകത്തിൽ മറ്റ് ഏതെല്ലാം എന്തെല്ലാം ആശ്വാസം തരുമോ, സമാധാനം തരുമോ, സന്തോഷമോ തരുമോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. അടുത്ത സഹായം എന്താന്നുള്ളതാ, അടുത്ത കൂട്ടായ്മ എന്നുള്ളതാ. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. പ്രൈസ് ലോർഡ്. കൂട്ടായ്മയ്ക്ക് വരാൻ പിന്നെ ആരും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ നിങ്ങളെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് പോയ കാലം ജീവിതത്തിൽ നമ്മളെ തന്നെ ഒന്നാമത് കർത്താവിനെ അനുഷ്ഠാനം കൊടുത്തു.